നോക്കൂ, ഇതിൻ്റെ കുറച്ച് പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാം. വിച്ച് ടൂൾസ് വിൽ യു നീഡ് ടു ഡ്രോ അവർ നാഷണൽ ഫ്ലാഗ് വിത്ത് കളർ പെയിൻറ്റ് സോഫ്റ്റ്വെയർ? യൂസ് സർക്കിൾ ടൂൾ ആൻഡ് ലൈൻ ടൂൾ ടു ഡ്രോ ദ അശോക് ചക്ര. നമ്മുടെ ദേശീയ പതാക കളർ പെയിൻറ്റ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വരയ്ക്കാൻ ഏതെല്ലാം ടൂളുകൾ ആവശ്യമായി വരും? അശോക ചക്രം വരയ്ക്കാൻ സർക്കിൾ ടൂളും ലൈൻ ടൂളും ഉപയോഗിക്കാമെന്നിവിടെ പറയുന്നു. നോക്കൂ, കളർ പെയിൻറ്റ് സോഫ്റ്റ്വെയർ ജാലകം ഇവിടെ തുറന്നിട്ടുണ്ട്. ഏതൊക്കെ ടൂളുകൾ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ദേശീയ പതാക വരയ്ക്കാൻ കഴിയും? നേരത്തെ വരച്ചതുപോലെ തന്നെ റെക്റ്റാങ്കിൾ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ആദ്യം ഇവിടെ ഒരു ദേശീയ പതാകയുടെ ഒരു ഔട്ട്ലൈൻ ഇത്തരത്തിൽ നമുക്ക് വരയ്ക്കാം. ഇനി രണ്ട് വരകൾ കൂടി വരയ്ക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ലൈൻ ടൂളാണ് സെലക്ട് ചെയ്യുന്നത്. ലൈൻ ടൂൾ സെലക്ട് ചെയ്തതിന് ശേഷം ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്നു. ഇത് വലിപ്പം വ്യത്യാസപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വരച്ചത് മാറ്റണമെന്നുണ്ടെങ്കിൽ അൺഡു കൺട്രോൾ സെറ്റ് അമർത്തിയാൽ മതി. ഇത്തരത്തിൽ രണ്ട് വരകൾ വരയ്ക്കുവാൻ നമ്മൾ ലൈൻ ടൂളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ചോദ്യത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് സർക്കിൾ ടൂളും ലൈൻ ടൂളും ഉപയോഗിച്ചാണ് നമ്മൾ അശോക ചക്രം വരക്കുന്നത്. അപ്പോൾ അശോക ചക്രം വരക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. സർക്കിൾ ടൂൾ ഇവിടെയുണ്ട്. സർക്കിൾ ടൂൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് നിന്ന് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലൊരു സർക്കിൾ ഇവിടെ, നിങ്ങൾക്കിത് ശരിയായിട്ടില്ലെങ്കിൽ കൺട്രോൾ സെറ്റ് അമർത്താം, വീണ്ടും ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വരക്കാവുന്നതാണ്. ഇനി ലൈൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ആ ലൈൻസ് നമുക്ക് വരക്കാം. നിങ്ങൾ ഈ ലൈനുകൾ വരച്ച് പൂർത്തിയാക്കുക. സെൻട്രലിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓരോ വരകളും നമുക്ക് ഇത്തരത്തിൽ വരക്കാവുന്നതാണ്. ഇത്തരത്തിൽ അത് വരച്ച് പൂർത്തിയാക്കുക. ശേഷം ഇനി ഇതിൽ കളർ നൽകുകയാണ് വേണ്ടത്. അതിനുവേണ്ടി നേരത്തെ നമ്മൾ ഉപയോഗിച്ച ഫ്ലഡ് ഫിൽ ടൂൾ ഉപയോഗിക്കാം. മുകളിൽ ഒരു നിറം നൽകുന്നു, അതുപോലെ താഴെ ഉള്ള നിറം ക്ലിക്ക് ചെയ്ത് താഴെയും നൽകുന്നു. ഇത്തരത്തിൽ ഇതിനകത്തും നമുക്ക് ഈ കളറുകൾ ഫിൽ ചെയ്യാവുന്നതാണ്. നിങ്ങളും ഇത്തരത്തിലൊന്ന് വരച്ചു നോക്കൂ. ശേഷം ഇത് ഫയലിൽ സേവ് ക്ലിക്ക് ചെയ്യുക. നേരത്തെ നമ്മുടെ സ്റ്റുഡൻസ് വർക്ക് ഫൈവിൽ ഫ്ലാഗ് എന്ന പേരിൽ ഞാനിതിനെ സേവ് ചെയ്യുകയാണ്. നോക്കൂ, ഇവിടെ flag.png എന്ന് വന്നത് കാണാം.